ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1012 ദിവസമായ ഇന്ന് 2024 ഫെബ്രുവരി മാസം 21 ബുധനാഴ്ച, 1199 ആണ്ട് കുംഭമാസം 8 ഗുരുവചനങ്ങളിലൂടെ ഏത് മതവിശ്വാസിയായാലും എല്ലാവരും മതത്തിൻ്റെ പൊതുലക്ഷ്യത്തെ അവലംബിക്കുന്നതുകൊണ്ട് മതം ഒന്നാണെന്നുള്ള കാര്യം സർവസമ്മതമായിരിക്കുന്നു. ഏതു മതവിശ്വാസിയായാലും എല്ലാവരും മതത്തിൻ്റെ ഒരേ ലക്ഷ്യത്തെ അവലംബിക്കുന്നതുകൊണ്ട് മതം ഒന്നാണെന്നുള്ള കാര്യം സർവസമ്മതമായിരിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീകോട്ടുകോയ്ക്കൽ വേലായുധൻ എഴുതിയ ശ്രീനാരായണ ഗുരു ജീവചരിത്രം എന്ന പുസ്തകത്തിലെ 29-ാം അധ്യായത്തിൽ ശ്രീ ശംഖുവൈദ്യൻ നൽകുന്ന വിവരം എന്ന് വിവരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. തൃപ്പാദങ്ങളുടെ പല കഥകളും വൈദ്യന് പറയാനുണ്ടായിരുന്നു. അതിൽ പ്രധാനം തൃപ്പാദങ്ങളുടെ കുമ്പളങ്ങി, പള്ളൂരുത്തി ഈ സ്ഥലങ്ങളിലെ സന്ദർശന വിവരങ്ങളായിരുന്നു. കുന്നേൽ അരവിന്ദൻ, നെടുങ്ങയിൽ നാരായണൻ തണ്ടാർ മുതലായ ഭക്തന്മാരുടെ അപേക്ഷ പ്രകാരമാണ് ആഗമനം. സന്യാസിമാരിൽ നരസിംഹസ്വാമിയും ഏതാനും തന്ത്രിമാരും ഉണ്ടായിരുന്നു. കുന്നേൽ അരവന്തിയുടെ വക പള്ളിപ്പറമ്പിലുള്ള സർപ്പാരാധനാ വിഗ്രഹങ്ങൾ മുതലായവ എടുത്തു മാറ്റണം. അത് ഒരാവശ്യം. കൽപ്പനപ്രകാരം നരസിംഹസ്വാമികൾ അതെല്ലാം എടുത്തു മാറ്റി. ശ്രീനാരായണ ഗുരുമഠം എന്ന പേരിൽ കുമ്പളങ്ങിൽ തുടങ്ങിയ മഠത്തിൻ്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. അന്നവിടെ വിശ്രമിച്ചു. നാരായണൻ തണ്ടാരെ സമീപത്ത് വിളിച്ച് കൽപ്പിച്ചു, എൻ്റെ വകയ്ക്ക് 300 പേർക്ക് സദ്യ കൊടുക്കണമെന്ന്. അന്ന് സഹോദരൻ അയ്യപ്പനും അവിടെ എത്തി. നാനാജാതി മതസ്ഥർ ഉൾപ്പെട്ട ഒരു മിശ്രഭോജനം. ശ്രീകോട്ടുകോയ്ക്കൽ വേലായുധൻ എഴുതിയ ശ്രീനാരായണ ഗുരു ജീവചരിത്രം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.